5 വർഷത്തിന് ശേഷമുള്ള BLDC ഫാൻ്റെ യൂസർ റിവ്യൂ ആണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇന്ത്യയിലെ ഒരു യൂട്യൂബറും 5 വർഷം ഉപയോഗിച്ചതിന് ശേഷം ഒരു BLDC ഫാൻ്റെ റിവ്യൂ ചെയ്തിട്ടില്ല. നമ്മുടെ ചാനലാണ് ആദ്യമായിട്ട് 5 വർഷത്തിന് ശേഷമുള്ള ഒരു യൂസർ റിവ്യൂ വീഡിയോ ചെയ്യുന്നത്. 2018 അവസാനം വാങ്ങിയ ഈ ഒരു മുതൽ ഇപ്പോഴും നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. ഈ ഒരു റിമോട്ട് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ലൊരു പഴക്കമുള്ള ഫാൻ്റെ റിമോട്ടാണ് എന്ന്. ഇതിൻ്റെ ബില്ലും ഇവിടെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ചുമ തള്ളി മറിക്കുന്നതല്ല, 2018 ഈ ഒരു ഫാൻ നമ്മൾ വാങ്ങിയത്. 3/12/2018 എന്ന് താഴെ വ്യക്തമായിട്ട് കാണാൻ നിങ്ങൾക്ക് ബില്ലിൽ. ആ ഒരു ഡേറ്റിലാണ് ഈ ഒരു സാധനം നമ്മൾ വാങ്ങിയത്. 5 വർഷത്തിന് ശേഷം ഇപ്പോഴും ഇതിൻ്റെ കളറിൽ ഒരു മാറ്റവുമില്ല എന്ന് മാത്രമല്ല, ഇത് അന്ന് വാങ്ങിച്ച ആ രീതിയിൽ തന്നെ ഇപ്പോഴും വർക്കാവുന്നുണ്ട്. ഈ കാണുന്ന BLDC ഫാൻ വേറെയാണ്, അതിനുശേഷം മേടിച്ചാണ്. ഇതിപ്പോൾ 2 വർഷം 2.5 വർഷം കണ്ട് കഴിഞ്ഞു. പിന്നെ വേറെ BLDC ഫാൻ നമ്മൾ സൂപ്പർ ഫാൻ്റെ വാങ്ങിയിട്ടുണ്ട്. 2018 സൂപ്പർ ഫാൻ്റെ BLDC ഫാൻ 2 എണ്ണമാണ് വാങ്ങിയത്. അതിൽ ഒരെണ്ണം കംപ്ലൈൻ്റ് ആയിരുന്നു. അത് കമ്പനി ഫ്രീ ആയിട്ട് മാറ്റി തന്നതെന്ന് വെച്ചാൽ കൊറോണ ഉള്ള സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ കമ്പനി അതിൻ്റെ PCB ബോർഡ് നമുക്ക് അയച്ചു തന്നു. അത് നമ്മൾ മാറ്റി റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. കൊറോണ ടൈമിൽ സർവീസൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു അത്. അല്ലാണ്ട് വേറെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അത് ഇടിവെട്ടിയപ്പോൾ കത്തിപ്പോയതാണ്. ഇടിവെട്ടിക്കഴിഞ്ഞാൽ BLDC ഫാൻ കത്തിപ്പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും ഒരു കമ്പനിയും പറയുന്നില്ല. ഇടിവെട്ടി കത്തിപ്പോയി കഴിഞ്ഞാലും BLDC ഫാൻ എല്ലാ കമ്പനിയും ഫ്രീ ആയിട്ട് മാറിക്കൊടുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. നിങ്ങൾക്കങ്ങനെ മാറി തന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ആ 2 BLDC ഫാനിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് സെറ്റാക്കിയതാണ് ഈ കാണുന്ന വെള്ള കളറുള്ള BLDC ഫാൻ. ഇതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും നല്ല വലിപ്പമുള്ള പങ്കിയാണ്. അതുകൊണ്ട് നല്ലൊരു കാറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അതിനുശേഷം സെറ്റാക്കിയ BLDC ഫാനാണ് ഈ കാണുന്നത്. ഇത് 12 വോൾട്ട് DC ഡയറക്റ്റായിട്ട് വർക്കാവുന്ന BLDC ഫാനാണ്. സൂപ്പർ ഫാൻ്റെ തന്നെയാണ് ഈ ഒരു മുതലും. 12 വോൾട്ടിൻ്റെ ബാറ്ററിയിൽ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് വർക്കാവുന്നതായിരിക്കും. നല്ലൊരു ബാക്കപ്പ് ലഭിക്കുന്നുണ്ട്. 5 വർഷം മുമ്പ് മേടിച്ച ആ ഒരു BLDC ഫാനും ഇതേ സെയിം ലുക്കാണ്, ഇതേ മോട്ടറിൻ്റെ സെറ്റപ്പാണ്, ഒരു മാറ്റവുമില്ല. ലീഫൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെയാണ്. ഇപ്പോഴും അതിൻ്റെ ലീഫിൻ്റെ കളറൊന്നും മാറിപ്പോട്ടുന്നില്ല, അതേ കളർ തന്നെയുണ്ട്. വാങ്ങിച്ച ആ സമയത്തുള്ള സ്പീഡുമുണ്ട്, അതിനൊന്നും ഒരു കുറ്റവും നമുക്ക് പറയാനില്ല. ആദ്യമായിട്ട് അവസാനമായിട്ടും ഇതിനെക്കുറിച്ച് ഒരു കുറ്റം പറയാനാണെങ്കിൽ കുറച്ച് പ്രൈസ് കൂടുതലാണ് എന്നുള്ളൊരു കാര്യമേ പറയാനുള്ളൂ. പക്ഷേങ്കിൽ 5 വർഷം കമ്പനി ഫുള്ളായിട്ട് വാറണ്ടി കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫാനാണെന്ന് എനിക്കിത് പറയാൻ സാധിക്കുന്നുണ്ട്. 2018 വാങ്ങിയ ആ 2 സൂപ്പർ ഫാനും നമ്മുടെ വീട്ടിൽ അല്ല ഉപയോഗിക്കുന്നത്, നമ്മുടെ ആശാൻ്റെ വീട്ടിലാണ് ആ 2 ഫാൻ ഉപയോഗിക്കുന്നത്. ആശാൻ്റെ വീട് എറണാകുളത്താണ്, തൃപ്പൂണിത്തറയിലാണ്. അവിടെ ഫുൾ ടൈം തന്നെ ആശാൻ ഫാൻ ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ആശാൻ ജോലിയൊക്കെ റിട്ടയർ ആയിട്ടുള്ള ആളാണ്, വീട്ടിൽ തന്നെ ഫുൾ ടൈം ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആ ഫാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ടും അതിന് വേറെ സൗണ്ട് വന്നതോ ബെയറിംഗ് കംപ്ലൈൻ്റ് ആയതോ അങ്ങനെ പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതിന് സ്പീഡ് കുറഞ്ഞിട്ടില്ല, അങ്ങനെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല, പക്കയായിട്ട് വർക്കാവുന്നുണ്ട്. പക്ഷേ ആശാൻ്റെ വീട്ടിൽ ബാക്കി എല്ലാ റൂമിലും വേറെ ബ്രാൻഡിൻ്റെ BLDC ഫാനാണ്. അവിടെ ആ ഒരു സെറ്റപ്പ് ആശാന് കിട്ടുന്നില്ല. അതായത് ഈ സൂപ്പർ ഫാൻ്റെ അതേ സ്പീഡും അതേ ഒരു കാറ്റൊന്നും പുള്ളിക്ക് കിട്ടുന്നില്ല. പുള്ളി നല്ല രീതിയിൽ ഫാൻ ഉപയോഗിക്കുന്ന ആൾ തന്നെയാണ്. കാരണം എറണാകുളത്തേക്കുള്ള ചൂട് നമുക്ക് പറഞ്ഞാൽ അറിയാലോ. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ 3 സൂപ്പർ ഫാൻ്റെ BLDC ഫാനാണ് ഉള്ളത്. ഞാൻ അങ്ങനെ ഒത്തിരി സമയമൊന്നും ഉപയോഗിക്കാറില്ല, രാത്രി സമയത്താണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ പകലൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ നമ്മുടെ ആശാൻ്റെ അടുത്ത് 2018 മേടിച്ച ഈ 2 ഫാനും നല്ല രീതിയിൽ വർക്കായിട്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. പകലൊക്കെ ഫുൾ ടൈം വർക്കിംഗ് ആണ്, രാത്രിയിലും വർക്കിംഗ് ആണ്. അത് എപ്പോഴാണ് ഓഫാക്കുന്നതെന്ന് ആ ഫാന് പോലും ചിലപ്പോൾ അറിയില്ലായിരിക്കും. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു റിമോട്ടാണ് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത്. റിമോട്ടിന് അങ്ങനെ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. 5 വർഷം ഉപയോഗിച്ചതിന് ശേഷം ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, കുറേ പ്രാവശ്യം നിലത്തി അടിക്കഴിഞ്ഞാലും ഇതിൻ്റെ ബാറ്ററി ഒന്നും ഊരിപ്പോകില്ല. കാരണം ഇത് ബട്ടൺ ടൈപ്പ് ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ ഇതങ്ങനെ ഊരിപ്പോകാനുള്ള ചാൻസ് തീരെ കുറവാണ്. അതിൻ്റെ ആ ലോക്കൊക്കെ നല്ല പക്കയാണ്, അങ്ങനെ വലിച്ചാലൊന്നും ഊരിപ്പോരുകയൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.